Kerala Pradesh School Teachers Association Payyanur Ubajilla Committee Netrutil Payyanur Ubajilla Vidyabhyasa Office in Munil Kutirpa Samaram Nadathi Uchabachana Funda Udan Vardipika Uchabachana Chaleva Mungura in Algatoria Avishangal Unne Chirno Kutirpa Samaram Nadathi Uchabachana Funda Udan Vardipika Uchabachana Chaleva Mungura in Alguga Todengi Vivida Avishangal Unne Chondana KPST Payyanur Ubajilla Committee AO Office in Munil Kutirpa Samaram Nadathi KPSTA Samstana Executive Committee Angam, VV Prakashan, Ulghadanam Chedu. Samstana Councillor K. Vijayan, Adhyakshatha Vahichu. Mun Samstana Auditor K. K. Suresh Kumar, Mukhya Prabhashanam Nadathi. Subjilla President Tashrifa TVP. Samstana Councillor K. Bindu, Sudish P. P. K. Ramachandran, Sindhu, Remeshan Kana, Thudangiyavar Prasangichu. Network News, Payyanur. Vivita Avishangal Unnayicha, Madai Ubajilla Vidyabhyasa Office in Munil, KPSTA Nethrutwathil Kuthirpa Samaram Nadathi, Samsthana Committee Angam K. Deepa Udghadanam Cheythu. Uchabhakshanathinte Kudishika Udan Anuvadikkuka, Fund Vardhippikkuka Thudangiya Avishyangal Unnayicha, KPSTA Nethrutwathil, Madai Ubajilla Vidyabhyasa Office in Munil Nadathiya Kuthirpa Samaram, Samsthana Committee Angam K. Deepa Udghadanam Cheythu. Samsthana Committee. എല്ലാവരും ആവശ്യപ്പെടുന്നത് തന്നെ ഏറ്റവും ന്യായമായ ആവശ്യങ്ങളാണ് നമ്മൾ എന്തായാലും ഇതിനു മുമ്പേ തന്നെ കെ പി എസ് ടി എ ഇതിനു മുന്നോടിയായി ഡി ജി ഇ ഓഫീസ് ഈ പ്രശ്നങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് ഡി ജി ഇ ഓഫീസ് ഏകദിന ഉപവാസവും നടത്തി Ubajilla Vice President K. Reena, Secretary M. Shamjit, Treasurer N. Ramachandran Master, Vidyabhyasa Jilla Vice President Shaji Sebastian, Babu Master, Sridharan Master, TV Preetha, Thudangiyavar Prasangichu. Network News, Palayangadi. Karshaka Sangam Kannur Jilla Sammelanam September 16 mudal 18 vare Payyanuril nadakkum. Munnodiyayi Sangadaka Samithi Roopeekarichu. Rural Bank Auditoriyathil nadanna Sangadaka Samithi Roopeekarana Yogam. Jilla Secretary M. Prakashan Master Udghadanam Cheythu. Kerala Karshaka Sangham Kannur Jilla Sammelanam September 16, 17, 18 theeyathikalil Payyanuril nadakkum. Rural Bank Auditoriyathil nadanna Sangadaka Samithi Roopeekarana Yogam. Jilla Secretary M. Prakashan Master Udghadanam Cheythu. Kendra Government munnotekku vannuvo. അതിനെല്ലാം ചെറുക്കുന്ന കാര്യത്തിൽ അഖിലേന്ത്യാ കർഷക പ്രസ്ഥാനം അതിലെ മുൻനിരയിലുണ്ട്. നിങ്ങൾക്കറിയാം ഇന്ത്യ രാജ്യത്ത് സമീപകാലത്ത് കൃഷിക്കാരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി നടത്തിയിരിക്കുന്ന ഏറ്റവും വലിയ കയ്യേറ്റം അവരുടെ ഭൂമി നിർബന്ധമായിട്ട് പിടിച്ചെടുത്ത് വ്യാപാരികൾക്ക് വ്യവസായികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ലാൻഡ് അക്വിസിഷൻ ആക്ട് എന്നുള്ള ഭേദഗതിയാണ് അത് ചെറുക്കാൻ തീരുമാനിച്ചു. ടി വി രാജേഷ് അധ്യക്ഷത വഹിച്ചു. ഒ വി നാരായണൻ, ടി എ മധുസൂദനൻ എം എൽ എ, സി കൃഷ്ണൻ, വി നാരായണൻ, അഡ്വക്കേറ്റ് പി സന്തോഷ്, ടി നാരായണൻ, പി ഗംഗാധരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഭാരവാഹികളായി ടി എ മധുസൂദനൻ എം എൽ എ ചെയർമാനായും സി കൃഷ്ണൻ, വി നാരായണൻ, അഡ്വക്കേറ്റ് പി സന്തോഷ്, പി ശശിധരൻ, പി വി വത്സല, കെ വി ലളിത എന്നിവർ വൈസ് ചെയർമാൻമാരായും ടി വി രാജേഷ് ജനറൽ കൺവീനറായും ടി നാരായണൻ കൺവീനറായും ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. അഡ്വക്കേറ്റ് പി സന്തോഷ്, പി വി കുഞ്ഞപ്പൻ, ബി നാരായണൻ, അഡ്വക്കേറ്റ് സരിൻ ശശി, കെ വിജീഷ്, പി ഗംഗാധരൻ, എം ആനന്ദൻ തുടങ്ങിയവരെ വിവിധ സബ് കമ്മിറ്റി ഭാരവാഹികളായും തിരഞ്ഞെടുത്തു. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ. നെറ്റ്വർക്ക് ചാനലിന്റെയും കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പയ്യന്നൂർ സൌത്ത് മേഖലാ കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ മക്കളെ അനുമോദിച്ചു. മുൻ എം എൽ എ ടി വി രാജേഷ് അനുമോദന പരിപാടി ഉദ്ഘാടനം ചെയ്തു. നെറ്റ്വർക്ക് ചാനലിന്റെയും കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പയ്യന്നൂർ സൌത്ത് മേഖലാ കമ്മിറ്റിയുടെയും നേതൃത്വത്തിലാണ് വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ മക്കളെ ഉപഹാരം നൽകി അനുമോദിച്ചത്. പയ്യന്നൂർ സിഒഎ ഭവനിൽ നടന്ന അനുമോദന പരിപാടി മുൻ എം എൽ എ ടി വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. പ്രൊവൈഡർ കൂടിയാണ്, സേവനദാതാവ് കൂടിയാണ് നമ്മുടെ ഈ സിഒഎ എന്ന പുസ്തകം. നമുക്ക് ഒട്ടുമിക്ക ചാനലുകളും നമ്മുടെ വീടുകളിൽ ലഭ്യമാണ്. സിഒഎ അതിലൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പതിനായിരക്കണക്കിന് ആളുകൾ തൊഴിലെടുക്കുന്ന ഒരു മേഖല കൂടിയാണ് കേബിൾ ടി വി മേഖല എന്ന് പറയുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ സാമൂഹ്യ സാമ്പത്തിക രംഗത്ത് വളരെ അവിഭാജ്യമായ ഒരു ഘടകമായി കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് മാറി കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം
പ്രാദേശിക തലത്തിലും ജില്ലാടിസ്ഥാനത്തിലും സംസ്ഥാനാടിസ്ഥാനത്തിലും വാർത്തകൾ നൽകുന്ന വിനോദ പരിപാടികൾ അവതരിപ്പിക്കുന്ന വിജ്ഞാന പരിപാടികൾ അവതരിപ്പിക്കുന്ന ഒരു പ്രാദേശിക ജില്ലാ സംസ്ഥാന ചാനലായി ഒരേ സമയം നമ്മുടെ ഈ സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട്. SSLC പരീക്ഷയിൽ മികച്ച വിജയം നേടിയ രാജീവ് കൃഷ്ണൻ, ലക്ഷ്മി പ്രിയ, അനുശ്രീ പ്രദീപ്, പ്ലസ് ടു പരീക്ഷയിൽ മികച്ച വിജയികളായ എമിലി ജോസഫ്, നേഹ സജീവ് എന്നിവർക്കുള്ള ഉപഹാര വിതരണം ടിവി രാജേഷ് നിർവഹിച്ചു. നെറ്റ്വർക്ക് ചാനൽ MD കെ സജീവ് കുമാർ അധ്യക്ഷനായി. COA സംസ്ഥാന കമ്മിറ്റി അംഗം പി ശശികുമാർ, COA നോർത്ത് മേഖലാ സെക്രട്ടറി KV രാജൻ, COA ജില്ലാ ട്രഷറർ AV ശശികുമാർ എന്നിവർ സംസാരിച്ചു. COA സൗത്ത് മേഖലാ സെക്രട്ടറി എൻ രഞ്ജിത്ത് സ്വാഗതവും സൗത്ത് മേഖലാ പ്രസിഡന്റ് KV പ്രഭാത് കുമാർ നന്ദിയും പറഞ്ഞു. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ. അംഗനവാടി കുട്ടികൾക്ക് ഭീഷണിയായി മാറിയ തേനീച്ചക്കൂട് പോലീസ് എത്തി നീക്കം ചെയ്തു. അന്നൂർ വെസ്റ്റ് അംഗനവാടിയിലാണ് പെരുന്തേനീച്ച കുട്ടികൾക്ക് ഭീഷണിയായി മാറിയത്. അംഗൻവാടി കെട്ടിടത്തിന്റെ മുകളിലെ നിലയിലാണ് തേനീച്ച കൂടുകൂട്ടിയത്. അപകടകാരികളായ പെരുന്തേനീച്ച ഭീഷണിയായതോടെ കഴിഞ്ഞ രണ്ടു ദിവസങ്ങളായി അംഗൻവാടി പ്രവർത്തിച്ചിരുന്നില്ല. അംഗൻവാടി ടീച്ചർ KK ഗീതയും വാർഡ് മെമ്പർ അശോക് കുമാറും വിവരമറിയിച്ചതിനെ തുടർന്ന് പയ്യന്നൂർ പോലീസ് എത്തിയാണ് തേനീച്ചക്കൂട് നീക്കം ചെയ്തത്. കൂട്ടത്തോടെ ആക്രമിച്ചാൽ ജീവഹാനി വരെ സംഭവിക്കാവുന്ന ഇനത്തിൽപ്പെട്ടവയാണ് പെരുന്തേനീച്ച. തേനീച്ചകളെ കൈകാര്യം ചെയ്യുന്നതിൽ വിദഗ്ധനായ പയ്യന്നൂർ ഗ്രേഡ് SI SV ബഷീറിന്റെയും ASIമാരായ B ശ്രീകുമാർ, മുഹമ്മദ് സലീം എന്നിവരുടെ നേതൃത്വത്തിലാണ് തേനീച്ചക്കൂട് നീക്കം ചെയ്തത്. അതിപ്പോ ഈ അംഗൻവാടിന്റെ മുകളിൽ നിന്ന് എടുത്തത് പെരുന്തേനീച്ച എന്ന് പറയുന്ന ഒരുതരം തേനീച്ചയാണ്. അത് ഭയങ്കര അക്രമകാരിയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഒരെണ്ണം ഒരാളെ കുത്തിയാൽ അതിൻ്റെ പുറകിൽ തന്നെ വന്ന് ബാക്കിയുള്ള ഇച്ചും കൂടെ കുത്തും. ശരിക്കും പറഞ്ഞാൽ അക്രമകാരിയാണെന്ന് ചോദിച്ചാൽ അക്രമകാരിയാണ്. എന്നിരുന്നാലും വളരെ സാധു ഈച്ചയാണ്. എന്ന് വെച്ചാൽ അത് കുത്തുന്നത് ഏതെങ്കിലും ഒരു ഈച്ച ഏതെങ്കിലും പരുന്തോ അല്ലെങ്കിൽ ഏതെങ്കിലും പക്ഷികളോ ഇതിൻ്റെ കൂടെ ആക്രമിച്ചാൽ അത് പിന്നെ അതിൻ്റെ അടുത്തുള്ള മനുഷ്യരെയും പശുവിനെയെല്ലാം വന്ന് കൂട്ടത്തോടെ ആക്രമിക്കുകയായിരുന്നു. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ. കയ്യൂർ ചീമേനി പഞ്ചായത്തിലെ പാലോത്ത് അരനൂറ്റാണ്ട് മുമ്പ് നിർമ്മിച്ച ഗ്രാമസേവകന്റെ ഓഫീസ് ഉപയോഗശൂന്യമായിട്ട് കാൽനൂറ്റാണ്ടാകുന്നു. ഇന്ന് ഈ നാട്ടുകാർക്ക് വിവിധ കാര്യസാധ്യത്തിന് ചീമേനിയിലുള്ള VOയുടെ ഓഫീസിലേക്ക് എത്തണം. ഒരു കാലത്ത് കർഷകരുടെ വിവിധങ്ങളായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായാണ് ചീമേനി പാലോത്ത് ഗ്രാമസേവകനെ നിയമിച്ചത്. അദ്ദേഹത്തിനായി ഒരു ഓഫീസും ഇവിടെ നിർമ്മിച്ചു. കർഷക പോരാട്ടങ്ങളുടെ ചരിത്രമുറങ്ങുന്ന മണ്ണിലാണ് ഇത് നിർമ്മിച്ചത്. കർഷകരോടുള്ള അനുഭാവവും ഇക്കാര്യത്തിൽ സർക്കാരിന് ഉണ്ടായിരുന്നു. ഗ്രാമപ്രദേശമായ ഇവിടുത്തെ കർഷകർക്ക് ഗ്രാമസേവകന്റെ ഓഫീസ് വലിയ പ്രയോജനമായിരുന്നു. അരനൂറ്റാണ്ട് മുൻപാണ് ഇവിടെ ഓഫീസ് നിർമ്മിച്ചത്. ക്രമേണ ഗ്രാമസേവകന്റെ ഓഫീസിന് വലിയ പ്രാധാന്യം ബന്ധപ്പെട്ടവർ നൽകാതെയായി. ഇതോടെ ഓഫീസിന് താഴുവീണു. ഗ്രാമസേവകന്റെ ഓഫീസ് അടച്ചുപൂട്ടിയിട്ടിപ്പോൾ കാൽനൂറ്റാണ്ട് പിന്നിട്ടിരിക്കുന്നു. നിലവിൽ ചീമേനിയിലാണ് ഓഫീസിന്റെ പ്രവർത്തനം. ഒരു ദിവസത്തെ ജോലി കളഞ്ഞു വേണം കർഷകർക്ക് ചീമേനിയിലെ ഓഫീസിലെത്തി കാര്യങ്ങൾ സാധിക്കാൻ. ചിലപ്പോഴത് ഒന്നിലധികം പ്രാവശ്യമാകാം. സ്വന്തമായി ഒരു കെട്ടിടവും സൗകര്യവുമുള്ളപ്പോൾ ഒരു സ്ഥിരം ഉദ്യോഗസ്ഥനെ നിയമിക്കുകയോ അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ടു ദിവസമെങ്കിലും ഇവിടെ പ്രവൃത്തി ദിനമോ ആക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. ഇവിടെ പലോത്തി ഗ്രാമസഭയുടെ ഓഫീസ് കെട്ടിയിട്ട് ഒരു 10-50 കൊല്ലായി. ഒരു 25 കൊല്ലം അവിടെ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അത് പഞ്ചായത്തിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ കെട്ടിടം ഒഴിവാൻ ഇടയില്ലത്. ഒരു കാർഷിക ഗ്രാമത്തിന് ഇത് അത്യന്താപേക്ഷിതവുമാണ്. നെറ്റ്വർക്ക് ന്യൂസ്, കരിവെള്ളൂർ. പയ്യന്നൂർ താലൂക്ക് ലൈബ്രറി കൌൺസിലിന്റെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് 5 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രഭാഷണ പരമ്പര സംഘടിപ്പിക്കുന്നു. ഉരിയാട്ടം എന്ന പേരിട്ട പരിപാടി July 28 തുടങ്ങി August 1 സമാപിക്കും. പയ്യന്നൂർ ഗാന്ധി പാർക്കിലാകും പരിപാടി നടക്കുക. ഉരിയാട്ടം എന്ന പേരിൽ നടക്കുന്ന പരിപാടി July 28 തുടങ്ങി August 1 സമാപിക്കും. പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ നടക്കുന്ന പ്രഭാഷണ പരമ്പര നോവലിസ്റ്റ് NS മാധവൻ ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ സുനിൽ പി ഇളയിടം, ഡോക്ടർ PK രാജശേഖരൻ, പി പവിത്രൻ, EP രാജഗോപാലൻ, ഡോക്ടർ സംഗീത ചേനമ്പുല്ലെ, ഡോക്ടർ എ അരുൺകുമാർ, PK സുരേഷ് കുമാർ തുടങ്ങിയവർ വിവിധ ദിവസങ്ങളിൽ പ്രഭാഷണങ്ങൾ നടത്തും. നാലാം ദിവസം പഴയകാല ലൈബ്രറി പ്രവർത്തകരെ ആദരിക്കും. വിവിധ ദിവസങ്ങളിൽ സംഗീതശില്പം, നാടകം, നൃത്തം, പൂരക്കളി,
കോൽക്കളി, നാടൻപാട്ട്, തിരുവാതിര തുടങ്ങിയ കലാപരിപാടികളും അരങ്ങേറുമെന്നും സംഘാടകർ മാധ്യമസമ്മേളനത്തിൽ അറിയിച്ചു. കെ ശിവകുമാർ, കെ ദാമോദരൻ മാസ്റ്റർ, വൈ വി സുകുമാരൻ മാസ്റ്റർ, എ ശ്രീധരൻ മാസ്റ്റർ, വി വി ചന്ദ്രശേഖരൻ മാസ്റ്റർ തുടങ്ങിയവർ മാധ്യമസമ്മേളനത്തിൽ പങ്കെടുത്തു. നെറ്റ്‌വർക്ക് ന്യൂസ്, പയ്യന്നൂർ. കടന്നപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ SSLC പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു. എം വിജിൻ MLA മികവ് 2022 ഉദ്ഘാടനവും അനുമോദനവും നിർവഹിച്ചു. കടന്നപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ SSLC പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള അനുമോദനം മികവ് 2022 എം വിജിൻ MLA ഉദ്ഘാടനം ചെയ്ത് ഉപഹാര സമർപ്പണം നിർവഹിച്ചു. ഇക്കഴിഞ്ഞ SSLC പരീക്ഷയിൽ 100% വിജയമാണ് കടന്നപ്പള്ളി സ്കൂൾ കരസ്ഥമാക്കിയത്. തുടർച്ചയായ 3 വർഷങ്ങളിലായി ഈ വിജയം കരസ്ഥമാക്കാൻ ഈ വിദ്യാലയത്തിന് സാധിക്കുന്നുണ്ട്. ഹയർ സെക്കൻഡറി വിഭാഗത്തിലും തിളക്കമാർന്ന വിജയം നമ്മുടെ ഈ വിദ്യാലയത്തിന് നേടാൻ സാധിക്കുന്നുണ്ട്. എല്ലാവരും പഠിച്ച് മിടുക്കരാവുക എന്ന് തന്നെയാണ് ഈ അനുമോദനത്തിലൂടെ മുന്നോട്ട് പോകുന്നത്. PTA പ്രസിഡന്റ് മനോജ് കൈപ്രത്ത് അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് കടന്നപ്പള്ളി ഡിവിഷൻ മെമ്പർ തമ്പാൻ മാസ്റ്റർ എൻഡോമെന്റ് വിതരണം നടത്തി. വാർഡ് മെമ്പർ ബേബി മനോഹരൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പ്രിൻസിപ്പൽ സന്തോഷ് കുമാർ, പ്രധാന അധ്യാപകൻ BA വിഷ്ണു, TV ചന്ദ്രൻ, PV രാജേഷ്, TV സവിത, എം സിൽജ, MT ബാബു എന്നിവർ സംസാരിച്ചു. നെറ്റ്‌വർക്ക് ന്യൂസ്, പിലാത്തറ. അശോക സ്തംഭം രാജ്യത്ത് വലിയ ചർച്ചയായിരിക്കെ കയ്യൂർച്ചിമേനി പഞ്ചായത്തിൽ സ്തംഭം എന്നൊരു സ്ഥലമുണ്ട്. ആദ്യ EMS സർക്കാർ ഇവിടെ 24 കുടുംബങ്ങൾക്ക് സ്ഥലവും വീടുകളും നൽകി കൃഷിവർദ്ധനവിനായി സൊസൈറ്റിയും ഇവിടെ രൂപീകരിച്ചിരുന്നു. രാജ്യം അശോക സ്തംഭത്തിന്റെ പേരിൽ വലിയ വിവാദത്തിലാണ്. ഈ സമയത്ത് കയ്യൂർച്ചിമേനി പഞ്ചായത്തിലെ സ്തംഭം എന്ന പേരിലുള്ള സ്ഥലം ചിലരുടെ ഓർമ്മകളിലെങ്കിലും എത്തും. പതിറ്റാണ്ടുകൾ കടന്ന് പലവിധ ആക്രമണങ്ങളും നേരിട്ട് ഇപ്പോഴും ഈ പ്രദേശം തലയുയർത്തി തന്നെ നിൽക്കുന്നു. ആദ്യ EMS സർക്കാരിന്റെ കാലത്ത് നിർമ്മിച്ചതാണ് ഈ സ്തംഭം. മാത്രമല്ല, അക്കാലത്ത് ഏറെക്കുറെ വിജനമായിരുന്ന ഈ നാട്ടിലേക്ക് 24 കുടുംബങ്ങളെ കൊണ്ടുവന്ന് അവർക്ക് ഭൂമിയും വീടുകളും പതിച്ചു നൽകി. 2 കിണറുകളും കുഴിച്ചുകൊടുത്തു. കൂടാതെ കൃഷിയുടെ അഭിവൃദ്ധിക്കായി ഒരു സൊസൈറ്റി രൂപീകരിക്കുകയും ചെയ്തു. 57 EMS ഗവൺമെന്റ് വന്നേരം 26 വീട് കെട്ടി. ഒന്നും കഴിവില്ലാത്തവർക്ക് ഓരോരു വീട് അനുവദിച്ചു കൊടുത്തു. അങ്ങനെ 7 മാസക്കാലം കൊണ്ട് ഈ ഭരണം പോയതിന് ശേഷം ഇവിടെ താമസക്കാരെല്ലാം ഒഴിഞ്ഞുപോയി. ഇവിടെ പല കൃഷികളും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒഴിഞ്ഞു പോയതിൻ്റെ കാരണത്തിൽ 2 മെമ്പർമാരാണ് ഇപ്പം അതിൻ്റെ നിലവിൽ കിടയില്ലത്. ബാക്കിയുള്ളവരെല്ലാം സ്ഥലം വിലക്ക് വാങ്ങിയിട്ടും മറ്റും ഇങ്ങനെ വന്നിട്ട് ഇവിടെ നിൽക്കുന്നവരാണ്. പിന്നീട് ഇവിടെ നിന്ന് പലരും കൊഴിഞ്ഞുപോയി. ഇപ്പോൾ ഇവിടെ 2 കുടുംബങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇന്ന് മനോഹരമായ ഒരു ഭൂപ്രദേശം കൂടിയായി ഇവിടം മാറിയിട്ടുണ്ട്. നെറ്റ്‌വർക്ക് ന്യൂസ്, കരിവള്ളൂർ. ഇന്ത്യൻ ക്വാളിറ്റി കൗൺസിലിന്റെ നാഷണൽ അക്രഡിറ്റേഷൻ ബോർഡ് ഫോർ ഹോസ്പിറ്റൽ ആൻഡ് ഹെൽത്ത് കെയർ അംഗീകാരത്തിന് പയ്യന്നൂർ അനാമയ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് അർഹമായി. മന്ത്രി MV ഗോവിന്ദൻ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. ആരോഗ്യരംഗത്തെ മികവ് പുലർത്തുന്ന സ്ഥാപനങ്ങൾക്കുള്ള ഇന്ത്യൻ ക്വാളിറ്റി കൌൺസിലിന്റെ നാഷണൽ അക്രഡിറ്റേഷൻ ബോർഡ് ഫോർ ഹോസ്പിറ്റൽ ആൻഡ് ഹെൽത്ത് കെയർ അംഗീകാരം പയ്യന്നൂർ അനാമയ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന് ലഭിച്ചു. മന്ത്രി MV ഗോവിന്ദൻ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ എം ഹരിദാസ് സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങി. ഒരു ദിവസമാണ് ഇന്ന്. സെൻട്രൽ ഗവൺമെന്റിലെ ഹെൽത്ത് മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംവിധാനം അനാമിയ എന്ന് പറയുന്ന ഈ ആശുപത്രിക്ക് ലഭിക്കുന്നു എന്നുള്ളത്, NABH അക്രഡിറ്റേഷൻ ലഭിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലാണ്. ഇനി ഇതിനെ തുടർന്ന് ഇവിടെ വിശ്വൻ ഡോക്ടർ അവതരിപ്പിച്ചപ്പോൾ ഇത് പ്രാഥമികമായ കാര്യമാണ്. ഇനി ഇതിന്റെ തുടർച്ച നമുക്ക് ലഭിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും ലഭിക്കും. നല്ല പശ്ചാത്തല സൗകര്യമുണ്ട്, നല്ല കഴിവുള്ള ആരോഗ്യ പ്രവർത്തകരുണ്ട്, അത് ഡോക്ടർമാരും നഴ്സുമാരും ഉൾപ്പെടെയുള്ള എല്ലാവരുമുണ്ട്. TI മധുസൂദനൻ MLA ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ KV ലളിത, VV സജിത, VV ബാലൻ, TV രാജേഷ്, ഡോക്ടർ VV വിശ്വൻ,
വി പി നാരായണൻ, അഡ്വക്കേറ്റ് കെ കെ ശ്രീധരൻ, എ സഹദുള്ള തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ. കൂക്കാനം ഗവൺമെന്റ് യു പി എസ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് നീന്തൽ പരിശീലനം ആരംഭിച്ചു. ചീറ്റാ മൂവാറ്റക്കുളത്തിൽ നടക്കുന്ന നീന്തൽ പരിശീലനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി ലേജു ഉദ്ഘാടനം ചെയ്തു. കൂക്കാനം ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി ചീറ്റ മൂവാറ്റക്കുളത്തിൽ ആരംഭിച്ച നീന്തൽ പരിശീലനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി ലേജു ഉദ്ഘാടനം ചെയ്തു. വളരെ വ്യത്യസ്തമായ പരിപാടിയാണ് 20 വർഷമായി നമ്മുടെ കൂക്കാനം സ്കൂൾ ഏറ്റെടുത്ത് നടത്തുന്നത്. ഈ ഒരു കാലത്ത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് ഈ നീന്തൽ പരിശീലനം. നമുക്കെല്ലാം അറിയാവുന്നതാണ് ഗ്രേസ് മാർക്കിന് വേണ്ടിയാണ് ഇപ്പം നീന്തൽ പരിശീലനത്തിന് രക്ഷിതാക്കൾ കുട്ടികളെ പരിശീലിപ്പിക്കുന്നത്. ടി വി മോഹനനാണ് പരിശീലനം നൽകുന്നത്. കഴിഞ്ഞ 2 പതിറ്റാണ്ടായി ഈ വിദ്യാലയത്തിലെ കുട്ടികളെ നീന്തൽ പരിശീലിപ്പിച്ചു വരുന്നു. കോവിഡ് കാലം മുടങ്ങിയ പരിശീലനം പുനരാരംഭിക്കുകയായിരുന്നു. ചടങ്ങിൽ പി ശ്യാമള അധ്യക്ഷത വഹിച്ചു. പി ടി എ പ്രസിഡന്റ് ടി വി രാജൻ, കരിമ്പിൽ വിജയൻ, കെ വി വിനയകുമാർ, കൊയ്യൻ വിജയൻ, പി രമാദേവി തുടങ്ങിയവർ സംസാരിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, കരിവെള്ളൂർ. കുഞ്ഞിമംഗലം ഗവൺമെന്റ് സെൻട്രൽ യു പി യു സ്കൂൾ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി ഉദ്ഘാടനവും സ്കൂൾ ഡയറി പ്രകാശനവും നടന്നു. എം വിജിൻ എം എൽ എ ഡയറി പ്രകാശനം നിർവഹിച്ചു. കുഞ്ഞിമംഗലം ഗവൺമെന്റ് സെൻട്രൽ യു പി സ്കൂൾ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഉദ്ഘാടനവും കുഞ്ഞിമംഗലം റോട്ടറി ക്ലബിന്റെ സഹകരണത്തോടുകൂടി തയ്യാറാക്കിയ സ്കൂൾ ഡയറിയുടെ പ്രകാശനവും നടന്നു. എം വിജിൻ എം എൽ എ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഒരു വിദ്യാഭ്യാസ സ്ഥാപനം സമീപിക്കുന്നത് എന്നതും ഈ പുതിയ കാലഘട്ടത്തിൽ ഏറെ പ്രസക്തമായതും ഒരുപക്ഷെ രക്ഷിതാക്കളോടൊപ്പം ഏറെ ആകാംക്ഷയോടുകൂടി നോക്കിക്കാണും നോക്കുന്നു. ഡോക്ടർ രമേശൻ കടൂർ ഡയറി പ്രകാശനം നിർവഹിച്ചു. കുഞ്ഞിമംഗലം റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ശ്രീജേഷ് ഇട്ടമൽ അധ്യക്ഷത വഹിച്ചു. എ ബി ബിജു സ്കൂൾ ഡയറിയെക്കുറിച്ച് വിശദീകരിച്ചു. എം കെ ദാമോദരൻ നമ്പ്യാർ വിദ്യാഭ്യാസ പദ്ധതി വിശദീകരണം നടത്തി. ഹെഡ്മാസ്റ്റർ കെ പി മുഹമ്മദ് അലി, സി ബാലകൃഷ്ണൻ, കെ വി പ്രകാശൻ, എം സത്യൻ, ടി ദേവി ടീച്ചർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പിലാത്തറ. പിലാത്തറ സെന്റ് ജോസഫ്സ് കോളേജിൽ അച്ചീവ്മെന്റ് ഡേ ആഘോഷിച്ചു. കണ്ണൂർ സർവകലാശാല സിൻഡിക്കേറ്റ് മെമ്പർ എൻ സുകന്യ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. 2021-22 അധ്യയന വർഷത്തെ മികച്ച നേട്ടങ്ങളുടെ പശ്ചാത്തലത്തിലാണ് അച്ചീവ്മെന്റ് ഡേ ആഘോഷിച്ചത്. കണ്ണൂർ സർവകലാശാല പരീക്ഷയിൽ വിവിധ വിഷയങ്ങളിൽ റാങ്ക് നേടിയ വിദ്യാർത്ഥികളെയും കോളേജ് ടോപ്പേഴ്സിനെയും സർവകലാശാല കലോത്സവത്തിലും വിവിധ സ്പോർട്സ് മത്സരങ്ങളിലും വിജയികൾ ആയവരെയും ചടങ്ങിൽ അനുമോദിച്ചു. കണ്ണൂർ സർവകലാശാല സിൻഡിക്കേറ്റ് മെമ്പർ എൻ സുകന്യ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പക്ഷേ ഓൺലൈനായി നമുക്ക് ഒരു കോളേജിന്റെ അന്തരീക്ഷം നൽകാൻ സാധിക്കില്ല. അതിന്റെ വലിയൊരു വിളവ് പ്രത്യേകിച്ച് കലാലയ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഒരു വിളവ് വളരെ വലുതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാലയളവ് ഏതാണ് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ഉത്തരം നമ്മുടെ കലാലയ ജീവിതകാലം തന്നെയായിരിക്കും. ഒരുപാട് അനുഭവങ്ങൾ, തിരിച്ചറിവുകൾ, നമ്മുടെ വ്യക്തിത്വത്തെ വളർത്തിയെടുക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാലയളവാണ്. കോളേജ് മാനേജർ ഡോക്ടർ ക്ലാരൻസ് പാലിയത്ത് മുഖ്യപ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ ഡോക്ടർ കെ സി മുരളീധരൻ, വൈസ് പ്രിൻസിപ്പൽ ഫാദർ ഷൈജു പീറ്റർ, അധ്യാപകരായ ഫാദർ ജോൺസൺ സിമേത്തി, പി ടി ദിലീപ്, ലജേഷ് കെ, രാജി സി നായർ, യൂണിയൻ ചെയർമാൻ അബ്ദുൾ വാഹിദ്, പി കൃഷ്ണേന്ദു എന്നിവർ സംസാരിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പിലാത്ര. കൈക്കോട്ട് കടവ് പൂക്കോയത്തങ്ങൾ സ്മാരക വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ കാർഗിൽ ഐതിഹാസിക പോരാട്ട വിജയത്തിന്റെ ഓർമ്മ പുതുക്കി. നടക്കാവിലെ വിമുക്തഭടൻ ഓഫീസ് സന്ദർശിക്കുകയും വാർ മെമ്മോറിയൽ സ്തൂപത്തിൽ പുഷ്പാർച്ചന നടത്തിയുമാണ് കാർഗിൽ ഓർമ്മ പുതുക്കിയത്. ജൂലൈ 26 കാർഗിൽ വിജയ് ദിവസ് ആചരിക്കുന്നതിന്റെ ഭാഗമായി തൃക്കരിപ്പൂർ നടക്കാവിലെ വിമുക്തഭടൻ ഓഫീസ് സന്ദർശിച്ച് വാർ മെമ്മോറിയൽ സ്തൂപത്തിൽ പുഷ്പാർച്ചന നടത്തിയുമാണ് കൈക്കോട്ടുകടവ് പൂക്കോയത്തങ്ങൾ സ്മാരക വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ നാഷണൽ സർവീസ് സ്കീം വളണ്ടിയർമാർ കാർഗിൽ വിജയ് ദിവസ് ആചരിച്ചത്. പുഷ്പാർച്ചനയ്ക്കുശേഷം നടന്ന ചടങ്ങിൽ കെ സി ഇ എസ് എൽ പ്രസിഡന്റ് വി കെ പ്രഭാകർ അധ്യക്ഷത വഹിച്ചു. കേണൽ രാമകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. എ വി കുഞ്ഞിരാമൻ, യു കെ രാജൻ, ബാലകൃഷ്ണൻ നായർ എന്നിവർ യുദ്ധസ്മരണ പുതുക്കുകയും പ്രതികൂല സാഹചര്യങ്ങളെ എങ്ങനെ നേരിടാമെന്ന് വിവരിക്കുകയും ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ എം അബ്ദുൾ റഷീദ്, ഗോപിക്കുട്ടി കെ വി, മനോജ് ഇ രാജൻ,
NSS പ്രോഗ്രാം ഓഫീസർ ബിജു പ്രമോദ്, അധ്യാപകരായ അബൂസാലി, അബൂബക്കർ, സത്യ, PTA വൈസ് പ്രസിഡന്റ് ദാവൂദ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. നെറ്റ്വർക്ക് ന്യൂസ്, തൃക്കരിപ്പൂർ. കേരള സ്റ്റേറ്റ് ഹയർ ഗുഡ്സ് ഓണേഴ്സ് അസോസിയേഷൻ രാമന്തലി മേഖലാ സമ്മേളനവും ആദരവും രാമന്തലി കായൽ കഫേ റിസോർട്ടിൽ നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം എ വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് ഹയർ ഗുഡ്സ് ഓണേഴ്സ് അസോസിയേഷൻ രാമന്തളി മേഖലാ സമ്മേളനവും ആദരവും സംസ്ഥാന കമ്മിറ്റി അംഗം എ വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. പി വി ഷനോജ് അധ്യക്ഷത വഹിച്ചു. യു കെ അബ്ദുള്ളയെ എ വി ഗോവിന്ദൻ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. സി സന്തോഷ് കുമാർ റിപ്പോർട്ടും ട്രഷറർ മൊയ്തീൻ വരവ് ചെലവ് കണക്കും എ വി ബാബുരാജ് സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളെയും ജില്ലാ കൌൺസിൽ അംഗങ്ങളെയും തിരഞ്ഞെടുത്തു. കെ വി സതീശൻ, ഗോപിനാഥൻ, കോട്ടക്കണ്ടി രാജൻ, മഹേഷ് കെ വി, സുധീഷ് കുമാർ, സി എം മൊയ്തീൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എലമൻകുറ്റൂർ ഗ്രാമപഞ്ചായത്ത് 2021-22 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി റിംഗ് കമ്പോസ്റ്റുകൾ ഒരുക്കി. വിതരണോദ്ഘാടനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ബിജേഷ് നിർവഹിച്ചു. എരമംകുറ്റൂർ പഞ്ചായത്ത് 2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 700 കുടുംബങ്ങൾക്കാണ് റിംഗ് കമ്പോസ്റ്റ് വിതരണത്തിനായി തയ്യാറാക്കിയിരിക്കുന്നത്. കോയിപ്രയിൽ നടന്ന ചടങ്ങിൽ കോയിപ്ര വികസന സമിതി പ്രസിഡന്റ് എം രാഘവന് നൽകി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ബിജേഷ് റിംഗ് കമ്പോസ്റ്റിന്റെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. കാലക്രമേണ എല്ലാ വീടുകളിലേക്കും ഒരുക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നത് തന്നെ. കഴിഞ്ഞ മുൻ വർഷങ്ങളിലായി റിംഗ് കമ്പോസ്റ്റ്, മണ്ണിര കമ്പോസ്റ്റ്, അതുപോലെ കലം കമ്പോസ്റ്റ്, അങ്ങനെ പലതരത്തിലുള്ള ജൈവ മാലിന്യങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ജൈവവളം നമുക്കതിൽ നിന്ന് നിരവധി ആവശ്യങ്ങൾക്ക് വേണ്ടി, നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടി ചെടികൾക്കായാലും അതുപോലെ തന്നെ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയുള്ള ചെടികൾക്കൊക്കെ വളം ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഇതിലെ വളം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. വാർഡ് മെമ്പർ എം രാധാകൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. കെ സി രാജൻ, എം രാഘവൻ, കെ വി കൃഷ്ണൻ, ജെ എച്ച് എ കെ ടി ജയപ്രകാശ്, വി ഇ ഒമാർ തുടങ്ങിയവർ സംസാരിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പിലാത്തറ. രാമന്തളി ഗവൺമെന്റ് ഹൈസ്കൂളിൽ 1997-98 SSLC ബാച്ചിന്റെ സംഗമം നടന്നു. പയ്യന്നൂർ ജുജു ഇന്റർനാഷണലിൽ നടന്ന തിരികെ 98 പൂർവ്വ വിദ്യാർത്ഥി സംഗമം മുൻ പൊതുവിദ്യാഭ്യാസ അഡീഷണൽ ഡയറക്ടർ രാഘവൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. രാമന്തളി ഗവൺമെന്റ് ഹൈസ്കൂൾ 1997-98 പൂർവ്വ വിദ്യാർത്ഥികൾ നീണ്ട 24 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഒത്തുചേർന്നത്. പയ്യന്നൂർ ജുജു ഇന്റർനാഷണലിൽ നടന്ന തിരികെ 98 പൂർവ്വ വിദ്യാർത്ഥി സംഗമം മുൻ പൊതുവിദ്യാഭ്യാസ അഡീഷണൽ ഡയറക്ടർ രാഘവൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ഷിജു പി പി റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് ഗുരുവന്ദനവും നടന്നു. സുഗുണൻ മാസ്റ്റർ, വേണു മാസ്റ്റർ, വിനയൻ മാസ്റ്റർ തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. സജിനി എൻ വി അധ്യക്ഷത വഹിച്ചു. സബിത എം ഡി, ബിജു കോളിയാടൻ, സതീഷ് കെ പി വി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെ ഗാനവിരുന്നും അരങ്ങേറി. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ. കർഷക സംഘം കാങ്കുൽ വെസ്റ്റ് വില്ലേജ് സമ്മേളനത്തിന്റെ മുന്നോടിയായി കൃഷി വിജ്ഞാന സദസ് സംഘടിപ്പിച്ചു. തഴക്കുറുന്ത് ക്ലബ്ബ് ഹാളിൽ DYFI ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് PP സിദിൻ ഉദ്ഘാടനം ചെയ്തു. കർഷക സംഘം കാങ്കോൽ വെസ്റ്റ് വില്ലേജ് സമ്മേളനം ജൂലൈ 31 ഞായറാഴ്ച രാവിലെ 9:30 കാങ്കോൽ EMS മന്ദിരത്തിലെ പി രവീന്ദ്രൻ നഗറിൽ നടക്കും. മുന്നോടിയായി നടന്ന കൃഷി വിജ്ഞാന സദസ് DYFI ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് PP സിദിൻ ഉദ്ഘാടനം ചെയ്തു. കൃഷിശാസ്ത്രജ്ഞയും പിലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രം മേധാവിയുമായ പ്രൊഫസർ ഡോക്ടർ ടി വനജ ക്ലാസ് എടുത്തു. പി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കർഷക സംഘം വില്ലേജ് സെക്രട്ടറി CK രവി, പ്രസിഡന്റ് കെ ധനഞ്ജയൻ, കർഷക സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് കെ പത്മിനി തുടങ്ങിയവർ സംസാരിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, കരിവെള്ളൂർ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകൾക്ക് മുന്നിൽ കുത്തിയിരിപ്പ് സമരം. സമരം നടത്തിയത് ഉച്ചഭക്ഷണ ഫണ്ട് ഉടൻ വർദ്ധിപ്പിക്കുക, ഉച്ചഭക്ഷണ ചെലവ് മുൻകൂറായി നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച്. കേരള കർഷക സംഘം കണ്ണൂർ ജില്ലാ സമ്മേളനം September 16-18 പയ്യന്നൂരിൽ നടക്കും. മുന്നോടിയായി സംഘാടക സമിതി രൂപീകരിച്ചു. രൂപീകരണ യോഗം ജില്ലാ സെക്രട്ടറി എം പ്രകാശൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. നെറ്റ്വർക്ക് ചാനലും കേബിൾ TV ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പയ്യന്നൂർ സൗത്ത് മേഖലാ കമ്മിറ്റിയും സംയുക്തമായി വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കേബിൾ TV ഓപ്പറേറ്റർമാരുടെ മക്കളെ അനുമോദിച്ചു. മുൻ MLA TV രാജേഷ് അനുമോദന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അംഗനവാടി കുട്ടികൾക്ക് ഭീഷണിയായി മാറിയ തേനീച്ചക്കൂട് നീക്കം ചെയ്ത പയ്യന്നൂർ പോലീസ്. അന്നൂർ വെസ്റ്റ് അംഗനവാടിയിൽ കൂടുകൂട്ടിയ തേനീച്ചക്കൂടാണ് പോലീസ് എത്തി നീക്കം ചെയ്തത്. ന്യൂസ് അവർ പൂർണ്ണമാകുന്നു. നമസ്കാരം.